ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആര്യാസ് ലേണിംഗ്. ഇന്ന് ടൈപ്പ് റൈറ്ററിൻ്റെ ഒരു റിവിഷനാണ്. നമ്മൾ 16ാമത്തെ ക്ലാസ് മുതലുള്ള ഒരു റിവിഷനായിട്ടാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നോട്ട് ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല, അതാത് ക്ലാസ്സിൽ ആ വീഡിയോസിൽ തന്നെ നോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നോട്ട് വേണ്ടുന്നവർ അതൊന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ റിബൺ മൂവ്മെൻ്റ് ആണ് നമ്മൾ 16ാമത്തെ ദിവസം നോക്കിയിട്ടുള്ളത്. 3 ടൈപ്സാണ് റിബൺ മൂവ്മെൻറ്റ്. 3 ടൈപ്സാണുള്ളത്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ റിബൺ ത്രോ മൂവ്മെൻറ്റ്, ലെങ്ത് വൈസ് മൂവ്മെൻറ്റ്, ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻറ്റ്. അപ്പോൾ റിബൺ മൂവ്മെൻറ്റ് 3 ടൈപ്സാണ്. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ റിബൺ ത്രോ മൂവ്മെൻറ്റ്, ലെങ്ത് വൈസ് മൂവ്മെൻറ്റ്, ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻറ്റ്. ദ മൂവ്മെൻറ്റ് ഓഫ് റിബൺ ക്യാൻ ബി ഐഡൻറ്റിഫൈഡ് ഫ്രം എ റിബൺ സ്പൂൾ ഷാഫ്റ്റ്. Number of spool shaft in a typewriter? 2. Ribbon spool rotates with the help of spool shaft and main shaft. Ribbon spool rotates with the help of spool shaft and main shaft. Rotation movement transmit to the ribbon from main shaft through bevel gears. മെയിൻ ഷാഫ്റ്റിൽ എത്ര ബീവൽ ഗിയേഴ്സ് ഉണ്ട്? 2 ബീവൽ ഗിയേഴ്സ് ആണുള്ളത്, റൈറ്റും ലെഫ്റ്റും. The part of typewriter which carries ribbon carrier അല്ലെങ്കിൽ ribbon vibrator. The part of typewriter which carries ribbon, അതേതാണ്? ribbon carrier അല്ലെങ്കിൽ ribbon vibrator. എന്താണ് റിബൺ സ്പൂൾ ഷാഫ്റ്റ്? മെയിൻ ഷാഫ്റ്റിൻ്റെയും സ്പൂൾ ഷാഫ്റ്റിൻ്റെയും സഹായത്താലാണ് റിബൺ സ്പൂൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. സ്പൂൾ ഷാഫ്റ്റുകൾ കറങ്ങുന്നതിനനുസരിച്ചാണ് റിബണിൻ്റെ നേർരേഖാചലനം ഉണ്ടാകുന്നത്. ടൈപ്പ്റൈറ്ററിൽ 2 സ്പൂൾ ഷാഫ്റ്റുകളുണ്ട്. സ്പൂൾ ഷാഫ്റ്റിൻ്റെ ലോവർ എൻഡിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഗിയറാണ് ബീവൽ ഗിയർ. അപ്പോൾ മെയിൻ ഷാഫ്റ്റിൻ്റെയും സ്പൂൾ ഷാഫ്റ്റിൻ്റെയും സഹായത്താലാണ് റിബൺ സ്പൂൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. സ്പൂൾ ഷാഫ്റ്റുകൾ കറങ്ങുന്നതിനനുസരിച്ചാണ് റിബണിൻ്റെ നേർരേഖാചലനം ഉണ്ടാകുന്നത്. ടൈപ്പ്റൈറ്ററിൽ 2 സ്പൂൾ ഷാഫ്റ്റുകളുണ്ട്. സ്പൂൾ ഷാഫ്റ്റിൻ്റെ ലോവർ എൻഡിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഗിയറാണ് ബീവൽ ഗിയർ. മെയിൻ ഷാഫ്റ്റിൽ എത്ര ബീവൽ ഗിയേഴ്സ് ഉണ്ട്? 2. മെയിൻ ഷാഫ്റ്റിൽ 2 ബീവൽ ഗിയേഴ്സ് ഉണ്ട്. ഈ റോഡ് വിച്ച് കൺസിസ്റ്റ് ഓഫ് ബീവൽ ഗിയേഴ്സ് കണക്ട് ഇൻ ദ 2 റിബൺ സ്പൂൾ ഷാഫ്റ്റ്. ഏതാണത്? മെയിൻ ഷാഫ്റ്റ് അല്ലെങ്കിൽ ലോങ് ഗിയർ ഷാഫ്റ്റ്. മെയിൻ ഷാഫ്റ്റ് അല്ലെങ്കിൽ ലോങ് ഗിയർ ഷാഫ്റ്റ്. ഇനി റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ. അപ്പോൾ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്ററിൻ്റെ മറ്റൊരു പേരാണ് കളർ ഇൻഡിക്കേറ്റർ. റിബണിൻ്റെ ഏതു ഭാഗമാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ സാധിക്കുന്നു. റിബണിൻ്റെ ഏതു ഭാഗമാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ സാധിക്കുന്നു. അപ്പോൾ ബ്ലൂ ഡോട്ട്, വൈറ്റ് ഡോട്ട്, വൈറ്റ് ഡാഷ്, റെഡ് ഡോട്ട്. ഇതിലേറ്റവും താഴെയുള്ളതാണ് റെഡ് ഡോട്ട്. ഓക്കെ, അപ്പോൾ റിബണിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പോൾ ഏതൊക്കെയാണ്? ബ്ലൂ ഡോട്ട്, വൈറ്റ് ഡോട്ട്, വൈറ്റ് ഡാഷ്, റെഡ് ഡോട്ട്. അപ്പോൾ ഇതിലേത് റിബണിൻ്റെ ഏത് ഭാഗമാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ സാധിക്കുന്നു. ഏറ്റവും താഴെയുള്ളത് ഏതാണ്? റെഡ് ഡോട്ടാണ്. ഓക്കെ, നെക്സ്റ്റ് റിബൺ റിവേഴ്സ് പിൻ. റിബണിൻ്റെ ഓട്ടോമാറ്റിക് ചലനം സാധ്യമല്ലാതെ വരുമ്പോൾ റിബൺ റിവേഴ്സ് പിൻ ഉപയോഗിക്കാം. ഒരു സ്പൂളിലെ റിബൺ പുറത്തേക്ക് പ്രസ്സാകുമ്പോൾ അത് മറുവശത്തെ സ്പൂളിലേക്ക് ഓട്ടോമാറ്റിക്കായി ചുറ്റും. അത് സാധ്യമല്ലാതെ വരുമ്പോഴാണ് റിബൺ റിവേഴ്സ് പിൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ റിബൺ റിവേഴ്സ് പിൻ എന്താണ്? റിബണിൻ്റെ ഓട്ടോമാറ്റിക് ചലനം സാധ്യമല്ലാതെ വരുമ്പോൾ റിബൺ റിവേഴ്സ് പിൻ ഉപയോഗിക്കാം. ഒരു സ്പൂളിലെ റിബൺ പുറത്തേക്ക് പ്രസ്സാകുമ്പോൾ അത് മറുവശത്തെ സ്പൂളിലേക്ക് ഓട്ടോമാറ്റിക്കായി ചുറ്റും. അത് സാധ്യമല്ലാതെ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? റിബൺ റിവേഴ്സ് പിന്ന് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് 17ാമത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ടെൻഷൻസ് ഇൻ എ ടൈപ്പ്റൈറ്റർ. ദെയർ ആർ 3 ടെൻഷൻസ് ഇൻ എ ടൈപ്പ്റൈറ്റർ. ഒന്ന് മെയിൻ സ്പ്രിംഗ് ടെൻഷൻ അല്ലെങ്കിൽ ക്യാരേജ് ടെൻഷൻ, കീ ടെൻഷൻ അല്ലെങ്കിൽ കീ ലിവർ ടെൻഷൻ, റാക്ക് ടെൻഷൻ. അപ്പോൾ ഏതൊക്കെയാണ്? മെയിൻ സ്പ്രിംഗ് ടെൻഷൻ അല്ലെങ്കിൽ ക്യാരേജ് ടെൻഷൻ, കീ ടെൻഷൻ അല്ലെങ്കിൽ കീ ലിവർ ടെൻഷൻ, റാക്ക് ടെൻഷൻ. അപ്പോൾ ഇതാണ് 3 ടെൻഷൻസ്. മെയിൻ സ്പ്രിങ്ങിൻ്റെ ടെൻഷനാണ് ക്യാരേജ് ടെൻഷൻ. മെയിൻ സ്പ്രിങ്ങിൻ്റെ ടെൻഷനാണ് ക്യാരേജ് ടെൻഷൻ. ഡ്രോ കോഡിൻ്റെ സഹായത്താലാണ് ക്യാരേജിന് ടെൻഷൻ ലഭിക്കുന്നത്. മെയിൻ സ്പ്രിങ്ങിൽ നിന്നും ഡ്രോ കോഡ് വഴി ടെൻഷൻ ക്യാരേജിന് ലഭിക്കുന്നു. അതുവഴി ക്യാരേജ് റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാണ്? മെയിൻ സ്പ്രിങ്ങിൽ നിന്നും ഡ്രോ കോഡ് വഴി ടെൻഷൻ ക്യാരേജിന് ലഭിക്കുന്നു. അതുവഴി ക്യാരേജ് റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യുന്നു. മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കൂടിയാൽ ജെർക്കി മൂവ്മെൻറ്റ് ഉണ്ടാകുന്നു. മെയിൻ സ്പ്രിംഗ് ടെൻഷൻ കുറഞ്ഞാൽ സ്ലഗിഷ് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നു.
Key tension is the force by which the type bars and character keys resume their original position after the keys are depressed. Next, personal touch regulator. The part controls the pressure of key lever situated at the bottom of the typewriter. അപ്പോൾ പേഴ്സണൽ ടച്ച് റെഗുലേറ്റർ എന്താണ്? കൺട്രോൾസ് ദി പ്രഷർ ഓഫ് കീ ലിവർ സിറ്റുവേറ്റഡ് അറ്റ് ദി ബോട്ടം ഓഫ് ടൈപ്പ്റൈറ്റർ. കീകളുടെ ടെൻഷൻ കൂട്ടാൻ ഉപയോഗിക്കുന്നു പേഴ്സണൽ ടച്ച് റെഗുലേറ്റർ. നെക്സ്റ്റ്, റബ്ബർ ഫീറ്റ്. ടൈപ്പ്റൈറ്ററിന് ഉറപ്പ് നൽകാൻ സഹായിക്കുന്നു. ഇപ്പോൾ ടൈപ്പ്റൈറ്ററിനെ തറയിൽ ഉറപ്പിച്ച് നിർത്തുന്നത് എന്താണ്? റബ്ബർ ഫീറ്റ് ആണ്. ടൈപ്പ്റൈറ്ററിൽ 4 റബ്ബർ ഫീറ്റുകളാണുള്ളത്, 4 എണ്ണമാണ് ഉള്ളത്. നെക്സ്റ്റ്, റോക്കർ മെക്കാനിസം ആണ്. 18ാമത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് റോക്കർ മെക്കാനിസമാണ്. പ്രധാനമായും 4 പാർട്ടുകളാണുള്ളത്. റോക്കർ മെക്കാനിസത്തിൽ പ്രധാനമായിട്ടും 4 പാർട്ടുകളാണുള്ളത്. പീനിയൻ വീൽ, എസ്കേപ്മെൻറ്റ് വീൽ, ലൂസ് ഡോഗ്, റിജിഡ് ഡോഗ്. ഏതൊക്കെയാണ്? പീനിയൻ വീൽ, എസ്കേപ്മെൻറ്റ് വീൽ, ലൂസ് ഡോഗ്, റിജിഡ് ഡോഗ്. അപ്പോൾ ഒന്നാമത്തത് പിനിയൻ വീൽ. പിനിയൻ വീൽ ഈസ് കണക്റ്റഡ് വിത്ത് എസ്കേപ്മെൻറ്റ് വീൽ. അപ്പോൾ പിനിയൻ വീൽ എവിടെയായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു? എസ്കേപ്മെൻറ്റ് വീൽ. എസ്കേപ്മെൻറ്റ് കറങ്ങുമ്പോൾ പിനിയൻ വീലും കറങ്ങും. എ സ്മാൾ വീൽ അറ്റ് ദി സെൻറ്റർ ഓഫ് ദി ടൈപ്പ്റൈറ്റർ ഓൺ വിച്ച് ദ carriage rack moves degree by degree. A small wheel at the center of the typewriter on which the carriage rack moves degree by degree. Pinion wheel is a smaller wheel. Carriage is moving on pinion wheel. അപ്പോൾ carriage മൂവ് ചെയ്യുന്നത് pinion wheelലാണ്. Pinion wheel is a small wheel. Carriage is moving on pinion wheel. Next, escapement wheel. Escapement wheel and pinion wheel are fixed in the same shaft. This causes the degree movement of the carriage. എസ്കേപ്മെൻറ്റ് വീലും പിനിയൻ വീലും ഫിക്സ് ചെയ്തിരിക്കുന്നത് സെയിം ഷാഫ്റ്റിലാണ്. ദിസ് കോസസ് ദ ഡിഗ്രി മൂവ്മെൻറ്റ് ഓഫ് ദി ക്യാരേജ്. എസ്കേപ്മെൻറ്റ് വീൽ മീൻസ് ദാറ്റ് എസ്കേപ്സ് ഫ്രം ദി ഡോഗ്. എസ്കേപ്മെൻറ്റ് വീൽ ഈസ് എ ബിഗ് വീൽ. അപ്പോൾ പിനിയൻ വീല് ചെറിയ വീലും എസ്കേപ്മെൻറ്റ് വീല് വലിയ വീലുമാണ്. Whenever the dog acts on the escapement wheel, rotates tooth by tooth. Whenever the dog acts on the escapement wheel, rotates tooth by tooth. ഇനി ഡോഗ് ബ്ലോക്ക് അല്ലെങ്കിൽ റോക്കർ എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ 2 ഡോഗ്സ് ആണുള്ളത്, ലൂസ് ഡോഗും റിജിഡ് ഡോഗും. ദ സ്പേസ് ബാർ ഈസ് ഡയറക്ട്ലി കണക്റ്റഡ് ടു ഡോഗ് ബ്ലോക്ക്. അത് ജസ്റ്റ് അതിനകത്ത് പറഞ്ഞതേ ഉള്ളൂ. സ്പേസ് ബാർ എവിടെയാണ്? ഡോഗ് ബ്ലോക്കിൽ ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ലൂസ് ഡോഗും റിജിഡ് ഡോഗും എന്താണെന്നാണ്. ലൂസ് ഡോഗ് ഈസ് എ മെറ്റൽ പീസ് വിച്ച് ഓൾവേസ് സീൻ ഹോൾഡിംഗ് ദ ടൂത്ത് ഓഫ് എസ്കേപ്മെൻറ്റ് വീൽ വെൻ ദ മെഷീൻ ഈസ് അറ്റ് റെസ്റ്റ്. ഓൺ അപ്ലൈയിങ് a character key or space bar, the loose dog gets clear and the rigid dog catches the same tooth of escapement wheel just released by the loose dog. On releasing the key or space bar, loose dog catches the next tooth of escapement wheel. Thus the step by step movement takes place. അപ്പോൾ എന്താണ്? ലൂസ് ഡോഗ് ഈസ് എ മെറ്റൽ പീസ് വിച്ച് ആൾവേസ് സീൻ ഹോൾഡിംഗ് ദി ടൂത്ത് ഓഫ് എസ്കേപ്മെൻറ്റ് വീൽ വെൻ ദ മെഷീൻ ഈസ് അറ്റ് റെസ്റ്റ്. ഓക്കെ, അതായത് മെഷീൻ റെസ്റ്റിലായിരിക്കുമ്പോൾ എസ്കേപ്മെൻറ്റ് വീലിൻ്റെ ടൂത്തിനെ അത് ക്യാച്ച് ചെയ്ത് പിടിച്ചിരിക്കുകയും അടുത്ത് നമ്മളൊരു ക്യാരക്ടർ കീ പ്രസ് ചെയ്യുന്ന സമയത്ത് എസ്കേപ്മെൻറ്റ് വീല് എന്താണ് ലൂസ് ഡോഗിൽ നിന്ന് വിട്ടിട്ട് അത് റിജിഡ് ഡോഗിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഒരു കീ പ്രസ് ചെയ്യുമ്പം തന്നെ ആ പ്രസ് ചെയ്യുന്നതും ആ കീ അടുത്ത് പ്രസ് ചെയ്യുമ്പോൾ ആ കീ തിരിച്ച് വരുന്നതുമായിട്ടുള്ള സമയത്തിനുള്ളിൽ ലൂസ് ഡോഗും റിജിഡ് ഡോഗും എന്ത് ചെയ്യുന്നു? മാറി മാറി ആക്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത്. നെക്സ്റ്റ് കീബോർഡാണ്. ഓക്കെ, ദ ഫ്രണ്ട് പാർട്ട് ഓഫ് ദി മെഷീൻ വെയർ ആൾ ദ ക്യാരക്ടർ കീസ് ആർ അറേഞ്ച്ഡ് ഈസ് കോൾഡ് കീബോർഡ്. ഇപ്പോൾ എന്താണ് കീബോർഡ്? ദ ഫ്രണ്ട് പാർട്ട് ഓഫ് ദി മെഷീൻ വെയർ ആൾ ദ ക്യാരക്ടർ കീസ് ആർ അറേഞ്ച്ഡ് ഈസ് കോൾഡ് കീബോർഡ്. എന്താണ് യൂണിവേഴ്സൽ കീബോർഡ്? ഇന്ന് കാണുന്ന എല്ലാ ടൈപ്പ്റൈറ്ററുകളിലും ഒരേ രീതിയിലാണ് ക്യാരക്ടർ കീകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെ യൂണിവേഴ്സൽ കീബോർഡ് എന്ന് പറയുന്നു. അപ്പോൾ ഇന്ന് കാണുന്ന എല്ലാ ടൈപ്പ്റൈറ്ററുകളിലും ഒരേ രീതിയിലാണ് ക്യാരക്ടർ കീകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെ യൂണിവേഴ്സൽ കീബോർഡ് എന്ന് പറയുന്നു. യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡും ഐഡിയൽ കീബോർഡ്, ഇങ്ങനെ കീബോർഡിനെ 2ആയിട്ട് തിരിച്ചിട്ടുണ്ട്. യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് കീബോർഡും ഐഡിയൽ കീബോർഡും.
The common keyboard adopted for all standard typewriter is called Universal Standard Keyboard. The common keyboard adopted for all standard typewriter is called Universal Standard Keyboard. Ideal keyboard is not used in now. ഇപ്പോൾ എന്ത് ചെയ്യുന്നില്ല, ഉപയോഗിക്കുന്നില്ല. Giving equal work to fingers of both hands and according to the strength of the fingers is called Universal Standard Arrangement. ഇപ്പോൾ എന്താണ്, giving equal work to fingers of both hands and according to the strength of the fingers is called Universal Standard Arrangement. Frequently occurring letters are fixed in the middle of keyboard to be operated by strong fingers. അതായത് E, R, L ഇതൊക്കെ എവിടെയാണ്, ഫ്രീക്വൻ്റ്ലി ലെറ്റേഴ്സ് ആണ് എവിടെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്, മിഡിൽ ഓഫ് കീബോർഡ്. അക്കോർഡിംഗ് ടു ദി സ്ട്രെങ്ത് ഓഫ് ദി ഫിംഗേഴ്സ് ദ അതർ ലെറ്റേഴ്സ് ആർ അറേഞ്ച്ഡ് ഇൻ ദി കീബോർഡ്. ദർ ആർ 44 ക്യാരക്ടർ കീസ് ഫോർ ഹാൽഡ ആൻഡ് റെമിംഗ്ടൺ, ഫാസിറ്റിൽ 45. അപ്പോൾ ഹാൽഡയിലും റെമിംഗ്ടണിലും 44 ക്യാരക്ടർ കീസാണുള്ളത്, ഫാസിറ്റിലാണെങ്കിലോ 45 കീസുണ്ട്. ഓരോ ക്യാരക്ടർ കീയിലും 2 അക്ഷരം വീതമുണ്ട്. ഓക്കെ, അപ്പോൾ ഓരോ കീയിലും 2 അക്ഷരം വീതമുണ്ട്. ദ കീസ് മേക്കിംഗ് ഇംപ്രഷൻ ഓൺ ദി പേപ്പർ വൈൽ ടൈപ്പിംഗ് ഈസ് കാൾഡ് ക്യാരക്ടർ കീസ്. അപ്പോൾ എന്താണ്, പേപ്പറിൽ ഇംപ്രഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെന്താണ്, ക്യാരക്ടർ കീ ആണ്. ഓക്കെ, when we operate the character keys, the carriage moves 1 degree towards left with making an impression. When we operate non-character key, the carriage moves 1 degree towards left but not making any impression. അപ്പോൾ എന്താണ് ക്യാരക്ടർ കീയും നോൺ ക്യാരക്ടർ കീയും എന്നാണ്. അപ്പോൾ ക്യാരക്ടർ കീ ആണെങ്കിൽ എന്താണ്, 1 ഡിഗ്രി മൂവ് ചെയ്യുന്നതോടൊപ്പം പേപ്പറിൽ ഒരു ഇംപ്രഷനും ഉണ്ടാക്കുന്നു. എന്നാൽ നോൺ ക്യാരക്ടർ കീ ആണെങ്കിലോ ക്യാരേജ് മൂവ് ചെയ്യുന്നു, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുന്നില്ല. ഹൗ മെനി റോസ് ഓഫ് കീ ഇൻ എ ടൈപ്പ് റൈറ്റർ? 4. അപ്പോൾ കീബോർഡിൽ എത്ര റോസ് ഉണ്ട്, 4 റോസ് ഉണ്ട്. ദ തേർഡ് റോ ഫ്രം ദ ടോപ്പ് ഈസ് കാൾഡ് ഗൈഡ് റോ. അപ്പോൾ കീബോർഡിലെ ഗൈഡ് റോ ഏതാണ്, തേർഡ് റോ ഫ്രം ദി ടോപ്പ് ഈസ് കാൾഡ് ഗൈഡ് റോ. ദ മൂവ്മെൻറ്റ് ഓഫ് ഫിംഗേഴ്സ് ടു ദി അതർ റോസ് ആർ ബേസ്ഡ് ഓൺ ഗൈഡ് റോ. ഇനി ഗൈഡ് കീസ് ഏതൊക്കെയാണ്, എയും സെമിക്കോളനുമാണ് ഗൈഡ് കീസ്. ഗൈഡ് കീസ് എയും സെമിക്കോളനുമാണ്. ഇനി ഗൈഡ് ഫിംഗേഴ്സ് ഏതൊക്കെയാണ്, ഇടത് കൈയിലെയും വലത് കൈയിലെയും ചെറുവിരലുകളാണ് ഗൈഡ് ഫിംഗേഴ്സ്. ഇനി ഹോം കീസ് ഏതൊക്കെയാണ്, ASDF, സെമിക്കോളൻ, LKJ ആണ് ഹോം കീസ്. അപ്പോൾ ഗൈഡ് കീസ് എയും സെമിക്കോളനുമാണ്. ഗൈഡ് ഫിംഗേഴ്സ് ഇടത് കൈയിലെയും വലത് കൈയിലെയും ചെറുവിരലുകളാണ് ഗൈഡ് ഫിംഗേഴ്സ്. ഇനി ഹോം കീസ് ഏതൊക്കെയാണ്, ASDF, സെമിക്കോളൻ, LKJ. Home keys are the base to find out the position of other keys in touch method of typewriting. Home keys are the base to find out the position of other keys in touch method of typewriting. എന്താണ് ടച്ച് മെത്തേഡ്, നമ്മൾ കീസിൽ നോക്കാതെ മാറ്റർ നോക്കി നമ്മൾ അടിക്കുന്നതാണ് ടച്ച് മെത്തേഡ്. അടുത്ത, പ്ലേസ് ദ ലിറ്റിൽ ഫിംഗർ ഓൺ ദി ലെഫ്റ്റ് ഹാൻഡ് ഓൺ ദ കീ A ആൻഡ് ദി അതർ ഫിംഗേഴ്സ് ഇൻ ഓർഡർ ഓൺ S, D and F. The little finger on the right hand should be placed on semicolon and other fingers in order L, K and J. The finger should rest always on the home keys except when operating other keys. കീബോർഡിൻ്റെ താഴെ നിന്നും രണ്ടാമത്തെ വരിയിലാണ് ഹോം കീസ് കാണുന്നത്. അപ്പോൾ ഹോം കീസ് കാണുന്നത് കീബോർഡിൻ്റെ താഴെ നിന്നും രണ്ടാമത്തെ വരിയിലാണ്. ഇനി എന്താണ് മാസ്റ്റർ ടൈപ്പ്? N or Hനെ മറ്റുള്ള അക്ഷരങ്ങൾ തിരിച്ചറിയുന്നതിന് ഉപയോഗിക്കുന്നു, അതിനാൽ മാസ്റ്റർ ടൈപ്പ് എന്ന് വിളിക്കുന്നു. അപ്പോൾ കീബോർഡിൻ്റെ മാസ്റ്റർ ടൈപ്പ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ N-ഉം H-ഉം, N അല്ലെങ്കിൽ H-നെയാണ്. ഓക്കെ, ദ ലെറ്റർ G ആൻഡ് H മസ്റ്റ് ആൾസോ ബി സ്ട്രക്ക് വിത്ത് ദി ഫസ്റ്റ് ഫിംഗർ ഓഫ് ദി ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഹാൻഡ്സ് റെസ്പെക്റ്റീവ്ലി. ഓക്കെ, അപ്പോൾ 20ാമത്തെ ക്ലാസ് വരെയുള്ളതാണ്. ഇപ്പോൾ ഇതൊരു റിവിഷനായിട്ട് കാണുക, ജസ്റ്റ് ഓർമ്മ വരുന്നുണ്ടോ എന്നൊന്ന് കേട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, താങ്ക് യു.